Thank you, Jesus. Praise you, Jesus. Hallelujah. Hallelujah. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാം വചനം ചിന്തിക്കുകയുണ്ടായി. റോമാലേഖനം അതിൻ്റെ 10-ാം അധ്യായം 17-ാം വാക്യം നാം പഠിക്കുമ്പോൾ, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു എന്ന് നാം പഠിച്ചു. വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് നിരന്തരം വചനം കേൾക്കുന്നതിലൂടെ വിശ്വാസം തൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ക്രിസ്തു ഒരിക്കലും പറഞ്ഞില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കിയിരിക്കുന്നു. മറിച്ച് നിന്റെ വിശ്വാസത്താൽ നിനക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നുവെന്ന് വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവൻ ഒരിക്കലും പറഞ്ഞില്ല, നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളെ വിടുവിച്ചിരിക്കുന്നു, സൗഖ്യമാക്കിയിരിക്കുന്നുവെന്ന്. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ വേദപുസ്തകത്തിൽ നിന്നും യഥാർത്ഥമായ വചനത്തെ ഉൾക്കൊണ്ട് വചനത്തിലൂടെ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ബലപ്പെടുകയും വിശ്വാസത്തോടെ താങ്കൾ സംസാരിക്കുമ്പോൾ വിശ്വാസം പ്രവർത്തനയോഗ്യമാകുകയും വിശ്വാസത്തിലൂടെ നമ്മുടെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. വിശ്വാസം നമുക്ക് ലഭിക്കേണ്ടതിന് കഴിഞ്ഞ ദിവസം നാം ഫലപ്രദമായ 3 കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയുണ്ടായി. ദൈവവചനം എന്നിലേക്ക് കടന്നു വരുവാൻ ഞാൻ അനുവദിക്കണം. നമ്മുടെ ഹൃദയവും മനസ്സും ദൈവവചനത്തിനായി തുറക്കുകയും ദൈവവചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത് കേൾക്കുവാനും സാധിക്കണമെന്ന് നാം 2ാമത് ചിന്തിക്കുകയുണ്ടായി. നാം പലപ്പോഴും ദൈവത്തോട് സംസാരിക്കാറുണ്ട്. എന്നിരുന്നാൽ ദൈവം നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് കേൾക്കുവാൻ പലപ്പോഴും കഴിയാറില്ല. വചനത്തിലൂടെ ദൈവവചനം നമ്മോട് സംസാരിക്കുവാൻ നാം എപ്പോഴും അനുവദിക്കണം. 3ാമതായി, ദൈവവചനം കേൾക്കുകയും ദൈവം നമ്മോട് സംസാരിക്കുവാൻ നാം അനുവദിക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസം നമ്മളിലേക്ക് കടന്നു വരും. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് ജീവനും ചൈതന്യവും പ്രവർത്തനയോഗ്യവുമായ ദൈവവചനത്തെ ഏറ്റവും കരുത്തുള്ള വിത്തായി സ്വീകരിക്കുവാൻ കഴിയുന്നത് ദൈവവചനത്തെ നാം കൂടുതലായി മനസ്സിലാക്കുമ്പോഴാണ്. ഗ്രീക്കിൽ ഒരു പദമുണ്ട്, റേമ എന്ന് വെച്ചാൽ അരുളി ചെയ്ത വചനം. അതിനാലാണ് വിശ്വാസം ദൈവവചനം കേൾക്കുന്നതിലൂടെ കടന്നു വരുന്നുവെന്ന് പറയുന്നത്. രേഖപ്പെടുത്തിയിരിക്കുന്നത് വെറും വചനത്തിലൂടെയല്ല, മറിച്ച് വചനം കേൾവിയിലൂടെ വിശ്വാസം കടന്നു വരുന്നു എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന്, നാം ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി പോകുന്നുവെന്ന് കരുതട്ടെ. നാം മെഡിക്കൽ ചെക്കപ്പിനായി ഡോക്ടറിനെ എല്ലാം കണ്ടതിന് ശേഷം അവസാനമായി നമുക്കൊരു മെഡിക്കൽ റിപ്പോർട്ട് തരും. ആ മെഡിക്കൽ റിപ്പോർട്ടും പലപ്പോഴും നമ്മളോട് നെഗറ്റീവായി സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ മെഡിക്കൽ റിപ്പോർട്ട് നമ്മോട് നെഗറ്റീവായി സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭയം, ഉത്കണ്ഠ നിറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ദൈവവചനം നാം പഠിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നത് നാം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്കും വിശ്വാസം കടന്നു വരുന്നത്, പ്രത്യാശ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വാക്യത്തിൽ പറയുന്നതായ 2ാമത്തെ കേൾവി എന്ന് വച്ചാൽ നമ്മുടെ ആത്മീകമായ ചെവി കൊണ്ട് കേൾക്കുന്നതിന് ഉദ്ദേശിക്കുന്നു. മറ്റൊരു പുസ്തകം വായിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലേക്ക്
വിശ്വാസവും പ്രത്യാശയും കടന്നു വരുന്നില്ല. എന്നാൽ ദൈവവചനം വായിക്കുമ്പോൾ, ദൈവവചനത്തിലൂടെ നമ്മോട് ദൈവം സംസാരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പ്രത്യാശയും വിശ്വാസവും കടന്നു വരുന്നു. ഹല്ലേലൂയ. അതിനാലാണ് വിശ്വാസം കേൾവിയിലൂടെ കടന്നു വരും, വായിക്കുന്നതിലൂടെയല്ല എന്ന് പറയുന്നത്. ചിലർ ചോദിക്കും, വേദപുസ്തകത്തിൽ എന്താണ് എൻ്റെ ജീവിതത്തെ മാറ്റുവാൻ പോകുന്നത്? കുറച്ച് കറുത്ത അക്ഷരങ്ങളും ചിഹ്നങ്ങളും കൂടിയ ഈ ബൈബിളാണോ, ഈ അക്ഷരങ്ങളാണോ, ഈ വേദപുസ്തകമാണോ എൻ്റെ ജീവിതത്തെ മാറ്റുവാൻ പോകുന്നത്? എങ്കിൽ ഒരു കാര്യം നിങ്ങളോട് പറയുവാനുള്ളത്, അതെ, ആ കറുത്ത അക്ഷരങ്ങളും ചിഹ്നങ്ങളുമാണ് ജീവിതത്തെ മാറ്റുവാൻ പോകുന്നത്. എപ്പോൾ കറുത്ത അക്ഷരങ്ങളും ചിഹ്നങ്ങളും ജീവനുള്ള ശബ്ദമായി നിങ്ങളോട് സംസാരിക്കുമ്പോൾ, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ, ആരാണ് നിങ്ങളെ സഹായിക്കുന്നത് അതിനായിട്ട്? പരിശുദ്ധാത്മാവ്. നിങ്ങൾ കേൾക്കുന്ന വചനത്തെ പരിശുദ്ധാത്മാവ് സ്വീകരിക്കുകയും നിങ്ങൾക്ക് മനസ്സിലാകത്തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി അതിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥത്തെ അത് പഠിപ്പിച്ചു തരികയും വ്യക്തിപരമായി അതിനെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ജനിക്കും. വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരും. പരിശുദ്ധാത്മാവിന് വ്യക്തമായി അറിയാം അത് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുമ്പോൾ വചനത്തെ ജീവനുള്ളതായി തീർക്കുകയും ദൈവശബ്ദം നിങ്ങൾ കേൾക്കുകയും ചെയ്യും. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. അങ്ങനെ നാം വീണ്ടും വീണ്ടും വചനം കേൾക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ എന്തായി തീരണം എന്നുള്ള വിശ്വാസം, നിങ്ങൾ വചനം കേൾക്കുന്നതിലുള്ള നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള വിശ്വാസം, അങ്ങനെ പല വിധത്തിലുള്ള വിശ്വാസം നിങ്ങളിൽ ബലപ്പെടും. ആ ആവശ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. അങ്ങനെ രേമ വേർഡ് അല്ലെങ്കിൽ അരുളി ചെയ്തതായ വചനം പ്രവർത്തനയോഗ്യമാവും. സ്വർഗീയ പിതാവേ, ഈ വലിയ സത്യത്തെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതിനായി നിനക്ക് സ്തോത്രം ചെയ്യുന്നു. വീണ്ടും വീണ്ടും വചനം കേൾക്കുന്നതിലൂടെ വിശ്വാസം കടന്നു വരികയും ഭയം ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. ഒരു പുതിയ സിദ്ധാന്തം ഞങ്ങളെ പഠിപ്പിച്ചതിനായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. പ്രതികൂലങ്ങളുടെ നടുവിൽ ജഡീകമായി ചിന്തിക്കാതെ ദൈവവചനത്തിൽ ഞാൻ എന്നെ തന്നെ കേന്ദ്രീകരിക്കുമ്പോൾ വചനം എന്നോട് സംസാരിക്കുകയും എന്നെ ശക്തിപ്പെടുത്തുകയും പ്രതികൂലങ്ങളെ തരണം ചെയ്യുവാനുള്ള ജ്ഞാനം ദൈവം എനിക്ക് നൽകിത്തരികയും ചെയ്യുമെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു നാഥ. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ ദൈവവചനം വ്യക്തിപരമായി ഞാൻ ഉൾക്കൊള്ളുമ്പോൾ, സ്വീകരിക്കുമ്പോൾ വചനം എന്നോട് സംസാരിക്കും. ഹല്ലേലൂയ. വിശുദ്ധ മറിയത്തെപ്പറ്റി എന്താണ് വേദപുസ്തകം പറയുന്നത് എന്നുള്ളത് ഞാൻ പഠിച്ചു. നസറേത്തിലെ ഒരു ഗ്രാമത്തിൽ പാർത്തിരുന്നതായ മറിയത്തിൻ്റെ അടുക്കൽ ദൈവദൂതൻ അടുത്ത് ചെന്ന്, കൃപ ലഭിച്ചവളേ നിനക്ക് സമാധാനമെന്ന് പറഞ്ഞു. മറിയത്തിന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചു. അതെ, ദൈവത്തിൻ്റെ കൃപ നമുക്ക് എല്ലാവർക്കും ലഭിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് ദൈവം
അരുളി ചെയ്തിരിക്കുന്നുവല്ലോ, അവസാനത്തോളവും ഞാൻ നിന്നോട് കൂടിയിരിക്കും. ഹല്ലേലൂയ. നിന്റെ എല്ലാ ചിന്തകളും, എല്ലാ വികാരങ്ങളും ദുഃഖങ്ങളിൽ ആയിരിക്കുമ്പോൾ പോലും ദൈവവചനത്തിന് വിപരീതമായി എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, ഞാൻ ഉപേക്ഷിക്കുകയില്ല എന്ന് അവൻ എല്ലാ നാളും നമ്മോട് കൂടെ ഇരിക്കുമെന്നും വചനത്തിലൂടെ അവൻ നമ്മൾക്ക് ഉറപ്പ് തരുന്നു. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. ഇന്ന് ഞങ്ങൾ ചുറ്റുപാടുകളിൽ നിന്നുമുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ചുറ്റുപാട് വൈറസ് സംബന്ധമായ പ്രയാസം അനുഭവിക്കുമ്പോൾ അവ ഞങ്ങളുടെ ഉള്ളിലും ഭയത്തെ വർദ്ധിപ്പിക്കുന്നു. ഞാൻ മരിപ്പാറായി എന്നുള്ള ചിന്ത എന്നിൽ ഭയത്തെ നിറയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ കാഴ്ചയാലല്ല വിശ്വാസത്തോടെ ജീവിക്കുമ്പോൾ ദൈവം എന്നോട് കൂടിയിരിക്കുന്നു. വേദപുസ്തകത്തിൽ വിശ്വാസത്തിൻ്റെ തണലിൽ ആയിരുന്നവരെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ വിശ്വാസത്താൽ പ്രതികൂലങ്ങളുടെ മേൽ വിജയം ഉറപ്പാക്കുവാൻ അവർക്ക് സാധിച്ചു. ദൈവമേ, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. വചനം ഞങ്ങൾ രാവും പകലും ധ്യാനിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ആയിരിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ 1-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങളിൽ പറയുന്നത് പോലെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക സമയത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നാം കടന്നു പോകുന്നതായ ഏത് സാഹചര്യവുമായിക്കൊള്ളട്ടെ, നാം ദൈവവചനത്തിൻ്റെ തണലിൽ നാം നമ്മെ തന്നെ ആക്കുകയും നാം പഠിച്ചതായ വചനം വീണ്ടും വീണ്ടും ധ്യാനിക്കുകയും അവ വായ് തുറന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ, നാം വിശ്വാസത്തെ ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മെ എല്ലാ തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മെ വിടുവിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശ്വാസിച്ച് അവയെ ബന്ധിക്കുന്നു. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. നിന്റെ ശക്തിയിൽ, നിന്റെ നാമത്തിൽ സാത്താൻ്റെ എല്ലാ നുകങ്ങളും തകർന്നിരിക്കുന്നു. നിന്റെ ആത്മാവിനാൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്റെ എല്ലാ അറിവും വിവേകവും ശക്തിയും ദൈവവചനത്തോടുള്ള ഭയവും പരിശുദ്ധ ആത്മാവിൻ്റെ നിറവും കടന്നു വന്നിരിക്കുന്നു. എല്ലാ ഭയവും ഉത്കണ്ഠയും വിഷാദവും വിട്ടുപോയിരിക്കുന്നു. ദൈവത്താൽ നിങ്ങളും കുടുംബത്തിലെ എല്ലാ വ്യക്തികളും എല്ലാ ബന്ധങ്ങളും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ദേശത്തിന് അനുഗ്രഹത്തിനായി, നിങ്ങൾ വ്യക്തിപരമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ദേശത്തിനായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ദൈവകൃപയാൽ നിറയപ്പെട്ടിരിക്കുന്നു. ദൈവത്താൽ അഭിഷേകം നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. അളവില്ലാത്ത സ്നേഹം, ക്ഷമ നിങ്ങളിലൂടെ കടന്നുപോവുകയും അവൻ്റെ പ്രതിച്ഛായ നമ്മിൽ നിറയപ്പെടുകയും ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണുകളിൽ ദൈവത്തിന് ഇഷ്ടമുള്ളതായ ജീവിതം നയിപ്പാൻ ദൈവം നിങ്ങളെ സഹായിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. താങ്ക് യു ജീസസ്. പ്രൈസ് യു ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.